ഇവിടെ ഇപ്പൊ ഒരു ശ്വാസം മുട്ടുണ്ടായി, ഇവിടെ പെട്ടെന്ന് ഡ്രൈ ആയി, നമ്മൾ ഓക്സിജൻ കിട്ടാവുന്ന പള്ളി പോയി പറഞ്ഞാൽ മതി. എത്ര ഇതോടെ നിൽക്കുന്നത് ആ കുഞ്ഞു കൊച്ചിനെ വലിച്ചു കൊണ്ട് മാറ്റുന്ന ആ കുഞ്ഞിനെ കാണിച്ചേ. ഈ കൊച്ചു നോക്കിയേ, ഒരു കൊച്ചിരിക്കുന്നുണ്ടോ അടുത്ത്? പബ്ലിക്കിന് എന്തെങ്കിലും ഒരു ആപത്ത്, അവരുടെ ജീവൻ ആപത്തൊന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ എന്താണ് റെയിൽവേ അധികൃതർ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത സ്റ്റേഷനിൽ വണ്ടി നിർത്തിക്കണം, ഡ്രൈവർക്ക് ഇൻഫർമേഷൻ കൊടുക്കണം. ഇല്ലെങ്കിൽ അതുകൊണ്ടല്ലേ അതുമേൽ ഒരു ചെയിൻ പോലുള്ള സാധനം തൂക്കിയിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ വലിച്ചാലല്ലേ ഫൈൻ. അവരത് വലിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. മുമ്പിൽ 2, 3, 4 ലോക്കൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്, അതിലേക്കൊക്കെ ആളുകളെ കയറ്റാനുള്ള ഒരു 10 മിനിറ്റോടെ നിർത്തിയിടാൻ വേണ്ടി തയ്യാറാവണം. അതല്ലാതെ സാധാരണക്കാരന്റെ ജീവൻ വെച്ചാണോ ഇവർ കളിക്കേണ്ടത്?